ഫ്രണ്ട്സ്, ഞാൻ ഇന്നലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് പാർക്കിലൊരു വീഡിയോ. അവിടുന്ന് തൊട്ടടുത്തായിട്ടൊരു കുഞ്ഞു സംഭവമുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാം. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടൊരു സംഭവം. ഇത് നോക്കി, ഒരു കുഞ്ഞു കിളിക്കൂട് ഉണ്ട്. ഫുഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് കിളിക്കുഞ്ഞുങ്ങൾ വരും, അത് കഴിക്കാനായിട്ട് വരും. ഞാനിങ്ങനെ വീഡിയോസ് എടുക്കുമ്പോൾ ഇതൊരു അത്ഭുതമാണ് കേട്ടോ. ഇവർ നോക്കൂ, ഇത് എന്തുവാ, ഞാനൊരു കുഞ്ഞ് ചെടിയിലിരിക്കുന്ന ഒരു ലീഫ് ഫോട്ടോ എടുത്തായിരുന്നു, ഓട്ടം ലീഫ്. അപ്പോൾ ആൾക്കാർ എൻ്റെ അടുത്ത് വന്നൊരു ചേച്ചി ഇങ്ങനെ നോക്കുവാണ് അതിലോട്ട്. ഇവിടെ എന്താ സംഭവം, പുതുതായിട്ടാണല്ലോ ഇവരെന്തോ എടുക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞ് ഫോട്ടോ എടുക്കുന്ന അല്ലെങ്കിൽ നോക്കി. അതിനകത്ത് ഒന്നും കാണാനില്ല. എൻ്റെ മുഖത്തോട്ട് നോക്കിയിട്ട് ഒരു പോക്കങ്ങ് പോയായിരുന്നു. എന്ന് നോക്കി, നല്ല രസമുണ്ട്, ഒരു ക്യൂട്ടായിട്ടുണ്ട്. ഞാൻ ഒരെണ്ണം കണ്ടോളൂ എൻ്റെ. പക്ഷേ എൻ്റെ ഫ്രണ്ട് പറഞ്ഞു ഇതുപോലെ നല്ല സൂപ്പറായിട്ട് ഇവിടെ ഉണ്ടെന്നാണ് പറയണേ. പക്ഷെ ഞാൻ കണ്ടില്ല, കൂടുതലൊന്നും കണ്ടില്ല. പക്ഷെ ഞാൻ ഫസ്റ്റ് പോയ സ്ഥലത്ത് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ഇവിടെ മാത്രമേ ഇങ്ങനെ ഒരു കുഞ്ഞിക്കൂട് കണ്ടോളൂ കേട്ടോ.